എല്ലാം തുരുമ്പടിച്ച് നശിച്ച് ഗൈസ്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ വണ്ടിയുടെ റീബിൽഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി ഷോറൂമിൽ കൊടുത്തു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് അവരിന് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ എന്നിട്ട് ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആണ്, പിന്നെന്താണ് ടാങ്കിനകത്ത് കുറച്ച് റസ്റ്റ് ഉണ്ട് എന്നീ ഫോട്ടോസ് അയച്ചു തന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഷോറൂമിലോട്ടൊന്ന് ചെല്ലുവാണ്, പോയി നോക്കാം വണ്ടിയിൽ എന്താണ് സംഭവം എന്നുള്ളത്. അവരിന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഷോറൂമിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക സജഷൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അതല്ലെങ്കിൽ എന്താണ് ഞാൻ ഇംപ്രവൈസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ച് വർക്ക് ചെയ്തതാണ്. ഓക്കെ, സോ നമുക്ക് ഷോറൂമിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. സോ അങ്ങനെ നമ്മൾ KTM ഷോറൂമിലെത്തി. ഇനി നമുക്ക് സർവീസ് ബേയിൽ പോയിട്ട് നമ്മുടെ ആ പാർട്സ് കണ്ടിട്ട് വരാം. ഇതാണ് ഫ്യൂൽ പമ്പ്. ഇത് ഫുൾ ഡൺ ആണ്, ഫുള്ള് തുരുമ്പാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അതുപോലെ ഇതേ നമ്മുടെ RCയുടെ ടാങ്കും. പുറമേ നോക്കുമ്പോൾ ഫൈബർ ടാങ്കാന്ന് തോന്നുമെങ്കിലും മെറ്റലാണ്, ഫുള്ള് തുരുമ്പാണ്. സോ ഇതാണ് വണ്ടിയുടെ കറണ്ട് കണ്ടീഷൻ. വണ്ടി ഫുള്ള് ടാങ്കിൻ്റെ പോർഷൻ ഫുള്ള് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുവാണ്. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുമ്പോൾ, പണിഞ്ഞ് തുടങ്ങിയിട്ടില്ല. അതാണ് അങ്ങനെ നമ്മൾ സർവീസ് ബേയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ടാങ്കിൻ്റെയും അതിൻ്റെയും പൈസയൊക്കെ നമ്മൾ അഡ്വാൻസ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടിയുടെ അടിയിൽ, അതായത് റിയർ സീറ്റിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു പീസാണിത്. ഇത് തിരിച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് പെയിൻറ്റ് ചെയ്തിട്ട്, ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ബൈക്കിൻ്റെ റീബിൽഡ് വീഡിയോ പാർട്ട് 4 ഇട്ട സമയത്ത്, അതായത് നമ്മൾ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയ ആ വീഡിയോ ഇട്ട സമയത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അപ്പോൾ കമൻറ്റ് ബോക്സിൽ RC 125ൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ട് വരാമോ എന്ന് ചോദിച്ചിരുന്നു. അരുൺരാജ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ഞാൻ റേറ്റും കാര്യങ്ങളെല്ലാം ചോദിച്ചു. 2,23,500 റുപ്പീസാണ് അപ്രോക്സ്. ഞാൻ കറക്റ്റ് ഫിഗർ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അങ്ങനെ അത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയാണ് ആവുന്നത്. ഞാനിവിടെ ചോദിച്ചു. ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്പർ KTMൻ്റെ നമ്മുടെ ഗൂഗിളിൽ കയറി തപ്പിക്കഴിഞ്ഞാൽ KTM കരുനാപ്പിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്പർ കിട്ടും. അതല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ നമ്പർ ഷെയർ ചെയ്ത്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഷോറൂമിൽ പോയി. അത് ഇന്നലെയായിരുന്നു. ഈ വീഡിയോ അടുത്ത ഡേ ആണ് എടുക്കുന്നത്. കാരണം ഞാൻ വൈകിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയിപ്പോയി. അപ്പം ഇല്ലെങ്കിലോ വിചാരിച്ച വീഡിയോ എടുക്കാനാണ്. അപ്പോൾ ഷോറൂമിൽ പോയി എന്താണെന്നുള്ള കാര്യം, ഷോറൂമിൽ പോകാനുള്ള കാര്യം എന്താണ്, ഫ്യൂവൽ പമ്പും നമ്മുടെ ടാങ്കും ഫുൾ പോയിരിക്കുകയാണ്. അപ്പോൾ തമ്മിൽ അത് തന്നെ ആയിരിക്കും, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്നാൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ആക്ച്വലി ചെന്നപ്പോൾ അതെനിക്ക് അവരൊരു ഫോട്ടോ അയച്ചു തന്നായിരുന്നു അതിന് മുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് അപ്രോക്സിമേറ്റ്ലി ഒരു 10,000 റുപ്പീസ് വരും ആ 2 സംഭവത്തിനോട്, ടാങ്കിനും അതുപോലെ ഫ്യൂവൽ പമ്പിനും. അപ്പോൾ ഞാൻ ഓർത്തു ഇത്രയും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളൊരു രീതിയിൽ. ഫ്യൂവൽ പമ്പ് അതിനകത്തൊരു മോട്ടറുണ്ട്, ഞാൻ പിക്ചർ കാണിച്ചു തരാം. ആ മോട്ടർ മാത്രമേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഫ് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് ടെക്നിക്കൽ ടേം എനിക്ക് അറിയില്ല കേട്ടോ പറയാൻ, അതുകൊണ്ടാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മാത്രം ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇരുന്നത്. അങ്ങനെ ഞാൻ ഷോറൂമിൽ പോയി ഞാനത് കണ്ടപ്പോൾ അത് ആക്ച്വലി എന്താ പറയുന്നത്, നമ്മളതിൻ്റെ ആ മോട്ടർ മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും. പക്ഷേ അതിനകത്ത് റിസ്ക് ഉണ്ട്. നമ്മളിപ്പം ആ ഒരു പൈസ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ രണ്ടിനോട് ചിലപ്പോൾ ഒരു 4,000 രൂപ 3,000 രൂപ റേഞ്ച് വരത്തുള്ളായിരിക്കും ആ 2 ചെറിയ പാർട്ടിനോട്. അത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ വണ്ടി ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഫ്യൂൽ പമ്പ് മൊത്തം മാറ്റേണ്ടി വരും. അന്നേരം ഈ പൈസ എനിക്കത് നഷ്ടമാണ്. അപ്പം അത് മാത്രമല്ല, പിന്നെ എനിക്ക് ആ ഒരു ഇതുകൊണ്ട് എന്തോ എനിക്കത് മാറ്റാൻ തോന്നി. യൂസ്ഡ് സാധനം അല്ലെങ്കിൽ പുതിയൊരു ആ ഒരു പെർട്ടിക്കുലർ സാധനം മാത്രം മാറ്റാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഓക്കെ മൊത്തം മാറ്റാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ചു ടാങ്ക് മാത്രം നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ടാങ്ക് നോക്കിയപ്പോഴും എനിക്ക് എനിക്ക് ആ ഫോട്ടോ അയച്ചു തന്നതിനകത്ത് അത്ര വിസിബിൾ അല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് അത് പ്രശ്നമില്ലായിരിക്കുന്നു. പക്ഷേ ഞാൻ ചെന്ന് കണ്ടപ്പോൾ ടാങ്കിനകത്ത് നമ്മൾ അടിയിൽ നിന്നാണ് ഈ ഫ്യൂൽ പമ്പ് ഇരിക്കുന്നത്. അപ്പോൾ ഫ്യൂൽ പമ്പിൻ്റെ ആ ഒരു പോർഷനിൽ നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ ആണ് എനിക്ക് അയച്ചു തന്നത് ആദ്യം. അപ്പോൾ ഞാൻ പക്ഷേ ചെന്നിട്ട്
ടാങ്ക് തിരിച്ചു വെച്ചു, അതായത് വണ്ടി ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് നോക്കുമ്പോൾ ടാങ്ക് ഓപ്പൺ ചെയ്യില്ല. അങ്ങനെ നോക്കുമ്പോൾ ഫുള്ള് റെസ്റ്റാണ്, അതായത് പെട്രോള് കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് ഫുള്ള് റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫ്യൂവൽ പമ്പ് മാത്രം മാറ്റി ടാങ്ക് മാറ്റാതിരുന്നു കഴിഞ്ഞാൽ പിന്നെയും ഗ്രാജ്വലി ഫ്യൂവൽ പമ്പിന് കംപ്ലയിൻറ്റ് വരാൻ തുടങ്ങും. കാരണം ഓൾറെഡി അതിനകത്ത് റെസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാനത് രണ്ടും റീപ്ലേസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇൻ കേസ് ഭാവിയിൽ ഞാൻ വണ്ടി കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എടുക്കുന്ന ഒരാൾക്ക് ഒരു പണി കിട്ടരുതല്ലോ, അതുകൊണ്ടുകൂടാണ് ഞാനത് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ വണ്ടിയിൽ ഉപയോഗിക്കാൻ പോകുന്ന പാർട്സുകളൊന്നും ആഫ്റ്റർ മാർക്കറ്റോ അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് അല്ല, ഐ മീൻ യൂസ്ഡ് വണ്ടികളുടെ പാർട്സൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. എല്ലാം പുതിയത് തന്നെ ഔട്ട് ഓഫ് ദി ഷോറൂം തന്നെ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനകത്ത് വണ്ടിയിൽ വരുന്ന നട്ടും ബോൾട്ടും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളെല്ലാം ഓൾമോസ്റ്റ് റസ്റ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പം അതെല്ലാം ഞാൻ ചേഞ്ച് ചെയ്യുവാണ്. അതിൻ്റെ ലിസ്റ്റൊക്കെ ഞാൻ പിന്നെ ഒരു ഫുൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. ഞാൻ കറക്റ്റ് എക്സ്പെൻസ് എത്ര ആയി അതെല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. അപ്പോൾ ടാങ്കും ഫ്യൂൽ പമ്പും റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വണ്ടിയുടെ നമ്മുടെ റിയർ സീറ്റിൻ്റെ അടിയിലൊരു വൈറ്റ് പോർഷൻ ഉണ്ട്, നമ്മൾ പിടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ഏരിയയിൽ അവിടെ വൈറ്റ് ഒരു കളറിലൊരു പീസാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വണ്ടി എടുത്ത സമയത്തൊട്ടേ വിചാരിക്കുന്നത് ആ ഒരു പെർട്ടിക്കുലർ പീസ് മാത്രം ഒന്ന് ബ്ലാക്ക് ചെയ്യാമെന്ന്. പക്ഷെ അന്ന് എനിക്കതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അത് ഞാൻ അഴിച്ചെടുത്തു. അത് ഞാൻ ബ്ലാക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും 2 ദിവസത്തിനുള്ളിൽ കിട്ടുമായിരിക്കും. എന്നിട്ട് അതും കിട്ടിയിട്ട് അതുകൊണ്ട് ഷോറൂമിൽ പോകുന്നതാണ് വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ ചില പെർട്ടിക്കുലർ പാർട്സ്, അതായത് ഇപ്പം ചെയിനും സോക്കറ്റും അല്ലെങ്കിൽ അതൊക്കെ എന്തായാലും ചേഞ്ച് ചെയ്യേണ്ട കാര്യം. അത് പിന്നെ ബ്രേക്ക് പാഡ്സ് വേണമെങ്കിൽ അത്, പിന്നെന്താണ് നമ്മുടെ ഹാൻഡിൽ ഗ്രിപ്പ്, പിന്നെ നമ്മുടെ ബ്രേക്കിൻ്റെയും ക്ലച്ചിൻ്റെയും ലിവേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് കിട്ടുന്നതാണ്. വേറെ പല പ്രോഡക്ട്സും ഉണ്ട്. അപ്പം ബെറ്റർ അതാണെങ്കിൽ ചിലപ്പോൾ ഞാനത് ഇടുമായിരിക്കും. അതിന് ചെന്നിട്ട് എന്താ നോക്കിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ. ഏതായാലും വണ്ടി നമ്മുടെ സർവീസ് ബേയിലോട്ട് കയറ്റിയിട്ടില്ല. ഇതെല്ലാം ജസ്റ്റ് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സർവീസ് ബേയിലോട്ട് കയറ്റി കഴിഞ്ഞാൽ വൺസ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പണി കഴിഞ്ഞ് ഇറക്കത്തുള്ളൂ, അങ്ങനെയാണ് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു പാർട്സൊക്കെ നോക്കിയിട്ട്, പിന്നെ ബ്രേക്സ് ആണെങ്കിൽ പോലും നോക്കിയിട്ട് ബ്രേക്സ് ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. കാരണം 13,000 കിലോമീറ്റേഴ്സ് അല്ലേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ മേ ബി ഫ്രണ്ട് ബ്രേക്സ് ഉണ്ടാവും, ചിലപ്പോൾ ബാക്ക് ഉണ്ടാവും. പക്ഷേ അവർ പറഞ്ഞു ഇൻ കേസ് ആ ബ്രേക്ക് പാഡ്സിന് തുരുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്യണം. കാരണം നമ്മൾ അല്ലാതെ റണ്ണിങ്ങിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ തുരുമ്പ് വെച്ചുകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് അത് ചിലപ്പം അങ്ങനെ ആണെങ്കിൽ ചേഞ്ച് ചെയ്യുമായിരിക്കും. ഇല്ലെങ്കിൽ ആ ബ്രേക്ക് പാഡ്സ് തന്നെ യൂസ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ സെറാമിക് ബ്രേക്ക് പാഡ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ കുറേ കമ്പനീസിൻ്റെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ താങ്ക് ഗോഡ് മീറ്റർ സേഫാണ്, ഒരു പ്രശ്നവുമില്ല. അന്ന് മൂടി വെച്ചത് കൊണ്ട് മീറ്റർ ഓക്കെ ആയി. ഇല്ലെങ്കിൽ ഒരു 8,000 രൂപ 8,500 ആ റേഞ്ചുകളാണ് അത് പോയി കിട്ടിയാൽ. അതെന്തായാലും നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ്, വീഡിയോയ്ക്ക് ഒരുപാട് സജഷൻസ് ഒരുപാട് പേര് തരുന്നു. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോയ്ക്ക് ഒരുപാട് പേര് സജഷൻസ് തരുന്നുണ്ട്. വണ്ടി അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ കുറേ കാര്യങ്ങൾ തരുന്നുണ്ട്. അപ്പം സോ മച്ച് ഐ എം താങ്കിങ് യു. കാരണം എന്താ പറയുന്നത്, ഞാനിങ്ങനെ എപ്പോഴും പറയുന്നുണ്ട് എനിക്ക് എന്തോ ഒരു ഇതുപോലെ. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുവാണ്, വണ്ടി എടുക്കാൻ പറ്റാതെ പോയ കുറേ ആൾക്കാരുണ്ട്. ലൈക്ക് അവർക്ക് ഇപ്പോഴും വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരൊക്കെ നോക്കുമ്പം ഞാനിങ്ങനെ വണ്ടി ഇത്രയും മോശം കണ്ടീഷനിൽ എന്താണ് കൊണ്ടിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ഞാൻ കമൻറ്റിലും അല്ലാതെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, അങ്ങനെ ഇരുന്ന് പോയതാണ്. ഐ എം സോ സോറി ഫോർ ദാറ്റ്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടി വണ്ടി ഫോർമർ ഗ്ലോറിയിലോട്ട് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ടുകൂടാണ് ഞാൻ KTM ഷോറൂമിൽ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഈവൻ നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കൊല്ലം ജില്ലയിൽ തന്നെ ആണെങ്കിലും ഒരുപാട് വർക്ക്ഷോപ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൊടുത്താലും നമുക്ക് മേ ബി ഒരു കുറച്ച് പൈസ കുറഞ്ഞിരിക്കുമായിരിക്കും. പക്ഷെ ഞാൻ അത് കൊടുക്കാഞ്ഞെന്ന് വെച്ചാൽ അവർ എക്സ്പീരിയൻസ്ഡ് ഹാൻഡ് ആയിരിക്കും. ബട്ട് സ്റ്റിൽ നമ്മൾ ഷോറൂമിൽ അല്ല ഇത്ര നാൾ ഇരുന്നൊരു വണ്ടിയാണ് ഒന്നാമത്തെ കാര്യം. അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ചെയ്ത് കിട്ടുമ്പോൾ എന്താ പറയുന്നത്, നമുക്ക് കുറച്ചും കൂടെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഉണ്ടാവും. നമുക്കൊരു റിസ്ക് ഫാക്ടറൊക്കെ കുറച്ച് കുറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഐ മീൻ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ജെന്യുവൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഷോറൂമിൽ തന്നെ കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വണ്ടി നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബാക്കി ഉള്ള കാര്യങ്ങൾ പുറമെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. സോ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് കണ്ടൻറ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും, വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും അതുപോലെ പോസ്റ്റിൻ്റെ കാര്യങ്ങളും ഷോർട്സും ഒക്കെ. അപ്പം അതും പറ്റുവാണെങ്കിൽ ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലീസും ഫ്രണ്ട്സിനും ഒക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊക്കെ തോന്നുവാണെങ്കിൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുവാണെങ്കിൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, കീപ് സപ്പോർട്ടിങ്. നമ്മുടെ ഇൻസ്റ്റാ ഹാൻഡിലും ഫേസ്ബുക്ക് ഹാൻഡിലും നമുക്ക് പറ്റുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എല്ലാ ഹാൻഡിൽസും. സോ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സോ സൈനിങ് ഓഫ്, ബൈ.